ഫ്രണ്ടിൻ്റെ പെൻ ഹൗസ് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ ആൻസിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ വീടിൻ്റെ കാര്യം പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് ആൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ താപ്പ ഓഫീസിൽ പോയി. അപ്പോൾ അവർ ചെയ്ത വർക്കെല്ലാം കണ്ട് വളരെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആൻസ് ഇത് ഏറ്റെടുക്കുന്നത്. അതിനുശേഷം പിന്നെ കംപ്ലീറ്റ് ആൻസ് തന്നെയായിരുന്നു ചെയ്തത്. ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടേ ഇല്ല. ഞാൻ ദുബൈയിലായിരുന്നു. അപ്പോൾ നാട്ടിലുള്ള എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങളും ആൻസ് ചെയ്തതായിരുന്നു. ക്ലയൻറ്റ് ഈ പ്രൊജക്റ്റ് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ ഓപ്പൺ കോൺസെപ്റ്റ് ആയിരുന്നു അവർക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഓപ്പൺ കോൺസെപ്റ്റിലേക്കുള്ള ഫേർണിച്ചർ സെലക്ഷൻ ആയിരുന്നു ഒരു ചലഞ്ചിങ് പാർട്ടായിട്ടുണ്ടായിരുന്നു. ലിവിങ് റൂം എടുക്കുകയാണെങ്കിൽ ഫേർണിച്ചർ കളേഴ്സ് നമ്മൾ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ചൂസ് ചെയ്തത്. ഈ വീട്ടിൽ മെയിനായി ത്രൂ ഔട്ട് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ്സ് നന്നായി കാണാൻ പറ്റും. The idea that I had given was to have long windows in my bedroom. And like a long standing mirror. So the whole idea was to have like an open house type of concept. So it was like with a lot of light. Just outside the sitting room, the view opens up to a refreshing landscape. It's lined with trees on either side, and the outdoors feels calm and green, almost like an extension of the home. There's a cozy sitting area that faces the stretch, making it the perfect spot to enjoy a cup of tea or simply take in the breeze while being surrounded by the nature.